ഹായ് ജലാഗണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കോലാൻ തന്നെയാണ് പിടിക്കുന്നത്. കോലാൻ പിടിക്കുന്ന ഒരുപാട് ബൈറ്റൊക്കെ ഇട്ട് പിടിക്കുന്ന ജിഗിലും ഡോറിലൊക്കെ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ എല്ലാവർക്കും സിമ്പിളായിട്ട് പരീക്ഷിക്കാൻ പറ്റിയ രീതിയിൽ കോലാൻ പിടിക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെള്ളം വലിവുള്ള നേരത്ത് ആണ് ഇത് ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പോൾ അങ്ങനത്തെ ടൈമാണ്. അപ്പം പെട്ടെന്ന് പിടുത്തത്തിലേക്ക് കിടക്കാണ്. ബാക്കി നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഫിഷിങ് കഴിഞ്ഞ ശേഷമാണ്. ഓക്കെ, ഞാൻ സൂചിമാതിരി ഒരു ഉക്ക് നിവർത്തി വെച്ചിട്ടാ മീനിൻ്റെ അകത്തുകൂടെ നമ്മളെ ലൈന് വലിക്കുകയാണ് ചെയ്യുന്നത്. മീനിൻ്റെ അകത്തുകൂടെ അങ്ങനെ ലൈന് വലിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചുള്ള അവിടെ കെട്ടി വെക്കുക. നിങ്ങൾക്കറ്റ് ലൈക്കായിപ്പോയി. എന്നിട്ട് കൊണ്ടിട്ടിട്ട് വെള്ളത്തിലൂടെ ഒഴുക്കി പിടിച്ച് മീൻ വലിക്കുമ്പോൾ അതിൽ ആ ചുള്ളിൽ ഒന്ന് ഏറെ എടുക്കുമ്പോൾ ചുള്ളി മുറുകയാണ് ചെയ്യുന്നിട്ട്. ഫൈസൽ ബായ് ചൂണ്ട കുളത്തിലിടുന്ന് ജിത്ത് ചുള്ളിലിടുന്നു. ആർക്കാരും മീനെടുക്കുന്ന ചിലർ കാണിക്കുകയാണ്. കുടുങ്ങി കുടുങ്ങി ഇതണ്ട. എരി കളിക്കുന്നത് കെട്ടോടാൻ ടൈറ്റ് ആവുകയാണ്. ഓക്കെ, അതുപോലെ നമ്മളെ ഫൈസൽ ബായ് ഉണ്ട് ഇവിടെ. ഫൈസൽ ബായ് ചെറിയ കുളത്തിൽ നമ്മുടെ ചെറിയ മീനുകളെ മുറിച്ചിട്ടിട്ട് അതിട്ടിട്ടാണ് കോലിയെ പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒഴുക്കി വിട്ടിട്ട് നമുക്ക് ചെറിയ കുളത്തിൽ ബൈറ്റ് ഇട്ടിട്ടും കോലികളെ പിടിക്കാൻ പറ്റും. അതൊന്ന് കാണാൻ നമുക്ക്. ഇടിച്ചുമ്പോൾ കാലിൻ്റെ ടയറും ഓക്കെ. എങ്ങനെയാണുള്ളത്? എല്ലാം പിടുത്തം. ഇനിയും തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു സൂചിയാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള സൂചി. അതിനകത്തൂടെ നമ്മുടെ തങ്കീസ് ഇങ്ങനെ കോർത്ത് വെച്ച് നമ്മളെ ബൈറ്റിൽ കോർത്ത് വലിച്ച് ഇതുപോലെ ഉരുക്കിട്ട് കെട്ടുന്നത്. അപ്പം നമുക്ക് വേറെ ഉക്ക് നിവർത്താനൊന്നും പോകണ്ട. ഒരു സൂചി കയ്യിലുണ്ടായാൽ സുഖമായിട്ട് നമുക്ക് ബൈറ്റ് കോർത്തെടുക്കാൻ പറ്റും. നമ്മുടെ വില്ലേജ് ലൈഫ് വിത്ത് കമാൽജിയും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള അംഗത്തിൽ നമുക്ക് കമാലും കൂടെ ഉണ്ടാവും കൂടെ. വെറ്റ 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 പോയാ ഒരു അഡ്രസ്സും ഇല്ല. വാ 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 വാ. ഞാൻ വിചാരിച്ചു നാളെ പോയി. ഇങ്ങനെ നമ്മൾ കോലിക്ക് കുരുക്കിട്ട് പിടിക്കുമ്പം മിസ്സിങ് വളരെ കുറവായിരിക്കും. ഉക്കിലാവുമ്പോൾ ഒരുപാട് മിസ്സാവും. ഇതിങ്ങനെ കെട്ടിയിട്ട് നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുക്കിനകത്ത് കുടുങ്ങുന്നതുകൊണ്ട് തന്നെ കുരുങ്ങിക്കഴിഞ്ഞ മീൻ നമുക്ക് മിസ്സാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നോക്കിക്കോ എത്ര പെട്ടെന്നാണ് കുരുങ്ങാൻ. നോക്കി വാ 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 മോനെ വാ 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 ചാടിക്കളിച്ച് വാ. ഇത് കണ്ടോ എത്ര സിമ്പിളായിട്ടാണ് പിടിക്കാൻ പറ്റുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി. വാ മോനെ കയറി വാ കയറി വാ കയറി വാ. ഇതുണ്ടോ നല്ല സൂപ്പർ. നല്ല സൈസ് കോലികളാണ് കേട്ടോ കിട്ടുന്നത്. നോക്കിയേ നല്ല സൈസുണ്ട്. ഇത് കണ്ടോ ഈ കുരുക്കാണ് നമ്മളെ അതിൻ്റെ ചുണ്ടയിൽ വന്ന് കൊടുക്കുന്നത്. ഇത് കണ്ടോ കുടുങ്ങി കിടക്കുന്നത്. അപ്പോൾ അഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് തന്നെ നമുക്ക് റോഡും റെയിലും ഉപയോഗിച്ചിട്ടും ഈ കുരുക്ക് ഇങ്ങനെ എറിയാം കേട്ടോ.
ഈ പൊന്തിൻ്റെ മേലെ ഫ്ലോട്ടിൻ്റെ മേലെ ചെറിയൊരു വെയിറ്റ് ഇട്ടിട്ട് ഇതേ കുരുക്ക് തന്നെ നമ്മൾ അൾട്രാലൈറ്റ് റോഡിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഒന്ന് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല സുഖമായിട്ട് പിടിക്കാൻ പറ്റും. ഒന്ന് നോക്കാം നമുക്ക്. നമ്മൾ റോഡിൽ എറിഞ്ഞ കുരുക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി സാധനം തന്നെയാണ് കുരുങ്ങിയത്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് ലോങ്ങിലൊക്കെ ഉള്ള വെച്ചാൽ ഇതുമാതിരി റോഡ് ഉപയോഗിച്ച് കാസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിനെ കുരുക്കാൻ പറ്റും കുരുക്കിനകത്ത്. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് റോഡിൽ തന്നെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. എറിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മളെ ബേപ്പൂരിൽ നിന്ന് വരുന്ന ഉല്ലാസ ബോട്ട് ഇതാ അവിടെ നമ്മളെ നേരെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ അടിച്ചു. എത്ര പെട്ടെന്നാണ് ഉക്ക് ചെയ്യാൻ പറ്റുന്നത്. നല്ല ഉക്കപ്പ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ട് ഉക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം സൈസ് ഫീൽ ചെയ്യുന്നുണ്ട് സാധനം. പിന്നെ അൾട്രാലൈറ്റ് റോഡായതുകൊണ്ട് തന്നെ ചെറുതായാലും നല്ല സൈസ് ഫീൽ ചെയ്യും. അതാണ് കുഴപ്പമില്ലാത്തൊരു സാധനം. ഇതാ വരട്ടെ ഇതാണ് വേണ്ട. റോഡിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനെ വലിച്ച് കുരുക്കാക്കാൻ പറ്റുന്നുണ്ട്. ഇതാ നമ്മളെ കമാൽജി അതിനെ ഏറ്റെടുത്തിട്ട് അടിപൊളിയായിട്ട് ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വിശദീകരണങ്ങളാണ് കമാൽജി കൊടുക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും ഒന്ന് കയറി നോക്കണേ വില്ലേജ് വിത്ത് കമാലിൽ. നമ്മളെ ഫൈസൽ ഭായ് ഇതാ ഒരു മീനിൻ്റെ പീസ് എടുത്ത് ഉക്കിട്ടിട്ടാട്ടോ ഫൈസൽ ഭായ് പിടിക്കുന്നത്. ഫൈസൽ ഭായ് കോർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ചെറിയ പീസ് ഉക്കിൽ പെട്ടെന്ന് ഉക്കാവാൻ പറ്റുന്നത്. ഉക്കിട്ടിട്ട് പിടിക്കുമ്പം കോലി എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് എടുത്ത് വിഴുങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് കണ്ടോ, നമ്മളൊന്ന് ഒഴുക്കിലേക്ക് തന്നെ എറിഞ്ഞിട്ട് എറിഞ്ഞിട്ട പാടെ മീൻ എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞ് നമ്മൾ ഇതേമാതിരി ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് അതവിടെ നമ്മളെ ജിത്ത് ബ്രോക്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ജിത്ത് ബ്രോക്ക് കയറിയിട്ടുള്ളത് കുരുക്കിട്ടിട്ടാണ് കേട്ടോ. നല്ല സൈസ് സാധനമാണല്ലോ ജിത്ത് ബ്രോക്ക് കയറിയത്. ഇത് കുരുക്കിട്ട് പിടിച്ചതാണ്. ഓക്കെ, അടിപൊളി ജിത്ത് ബ്രോ, സൂപ്പർ, തകർത്ത്. അപ്പോൾ ബൈറ്റ് നല്ലോണം വിഴുങ്ങി പോയതിന് ശേഷം എന്നിട്ട് ഉക്കപ്പ് കൊടുക്കുക. ഫൈസൽ ബായ് പിടിക്കുന്നുണ്ടല്ല. ഇതിപ്പം നമ്മൾ ജിത്ത് കയറ്റിയ പാടെ തന്നെ ബൈറ്റ് ഇട്ട ഫൈസൽ ബായിൻ്റെ ഉള്ളിൽ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം. അതേണ്ട എന്താ അതിൻ്റെ പിടയ്ക്കൽ. സൂപ്പർ ഫൈസൽ ബായ്, തകർത്ത്. പാലാത്തനല്ലേ കാർപ്പ. വാ മോനെ, വാ പതുക്കെ വാ. തുള്ളല്ല ചാടല്ല. വാ വരട്ടെ. എന്താ തുള്ളത്. ഇതിൽ വന്നിട്ട് നരിയായിരുന്നെങ്കിൽ ആ വാത്തുണ്ടേല് അടിച്ചു പൊട്ടിച്ചുകൊണ്ട് പോകും. എന്താ ഒന്നുകൂടെ കാണിക്കാം. ഇത് കണ്ടില്ല, ഈ കെട്ടാണ് ഇവിടെ വന്നിട്ട് ലോക്കാവുന്നത്. ഇല്ല, കുളത്തിയ പിന്നെ അതിന്റെ പല്ലിൽ അവിടെ കുരുങ്ങി അവിടെ കിടക്കേ. ഉക്കിന്റെ മാതിരി ഒയ്യൂല. ഇതിൽ ലോങ് എറിയാൻ പറ്റില്ല. ഈ പൊന്തിന്റെ വെയിറ്റ് അല്ലേ ഉള്ളു. ഈ ഇട്ടാല് താന്നൂല്ലേ വെയിറ്റ്, അപ്പൊ എടുക്കൂലല്ലോ. പൊങ്ങി വാങ്ങാൻ നിന്നിട്ട് കാര്യമില്ല. കോലി മുകളിൽ നിന്നല്ലേ എടുക്കുന്നത്. അപ്പൊ വെള്ളത്തിന്റെ മേലെ കൂടെയാ പോകുന്നത് ബൈറ്റ്. ഓന്റെ വില്ലേജ് ലൈഫ് കമാൽ. വാ വേണ്ട, നമ്മളെ കുരുക്കാണ് ഇവിടെ കുടുങ്ങിയേക്കണേ. വരട്ടെ കമാൽജി വരട്ടെ. കമാലിന്റെ കുരുക്കിൽ കുടുങ്ങിയ മീന് ചാടി കളിച്ച് വരുന്നുണ്ട്. നോക്കര് കാണിച്ചോണ്ടാ
മറവും പിടിച്ച് ഇവന് ആ ബ്ലോക്കാണോ ഈ ബ്ലോക്കാണോ എന്നാ നോക്കാം നമുക്ക്. അവന് എല്ലാം മറച്ചു പിടിച്ച് അവന്റെ ക്യാമറയിൽ മുന്നിൽ കൊണ്ടുപോയിക്കണേ. ശരിയോ? ആ എന്നെ ഒരു നിലക്കും പൊന്താൻ ഈ ചെങ്ങായി സമ്മതിക്കൂല. ആ അവിടെയാണ് വലിയല്ലേ. ഞാൻ കമാല എടുത്തോളാ. കമാൽ ഭായ് ആ റെഡി അല്ലേ? കമാല് പിടിച്ചാൽ പിന്നെ നമ്മളെ പിടിക്കാണ്ടിരിക്കാൻ പറ്റുക. നമ്മളെ പിടിക്കലും കുടുങ്ങുന്നത് ചെറുതോടാ. നിങ്ങളുടെ ഉദ്ഘാടനം അല്ല എത്ര കാണാൻ പാടില്ലാത്ത മുഖം. ചെറുതാ ചെറുതാ. പോയി എത്താം. ഈ കമാല് മിണ്ടാണ്ട് പിടിക്കായിരുന്നു കേട്ടോ ഞാൻ കാണുന്നതിന്. എന്നോട് പറയണ്ട എല്ലാം മിണ്ടാണ്ട് പിടിക്ക. അടിപൊളി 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 അടിപൊളി. കമാലിന്റെ മുണ്ടല്ല ആക്കണം. കോല കണ്ടോ ഇത്ര കഷ്ടപ്പെട്ടെടുക്കണേ. രണ്ടെണ്ണത്തെ നമുക്ക് നീ ഒരുമിച്ച് കയറ്റാനൊന്നും സമയം കിട്ടിയില്ല. ഇതിന്റെ മുന്നേ അവിടെ അടി കഴിഞ്ഞു. ഒക്കെ പറ്റിക്കലല്ലേ. അവരെ നമ്മള് വേദനിപ്പിക്കുന്നില്ലല്ലോ. വന്നോട്ടാ വന്നോട്ടാ. ഇതാ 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 ഒന്ന് കേട്ടിടിച്ചാൽ ആയിക്കോട്ടെ. ഓക്കെ കമാൽ ഭായ് അടിച്ചു കയറ്റിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി എന്റെ മൂന്ന് കമാൽ ഭായ് തകർത്തടാ തകർത്തേ. പിടി ജിത്തുവിന് കുടുങ്ങിയിട്ടുണ്ട്. നമ്മളെ പന്ത് വെള്ളത്തിലെത്തിയുണ്ട്. വലിക്കുന്നു. കുടുങ്ങിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉരുക്കിട്ടിട്ടാണ് കേട്ടോ പിടിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഒഴിഞ്ഞു കരയിലെത്താൻ നേരത്തെ ഒഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണെന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ. അത്യാവശ്യം കോലി കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവർക്കൊക്കെ കിട്ടിയത് അവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള കോലികളാട്ടോ കിട്ടിയത്. നല്ലോണം 2 കിലോ പോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെറും കുരുക്കിട്ട് മാത്രമാണ് പിടിച്ചത്. ഉക്ക് ഉപയോഗിച്ച് പിടിച്ചിട്ടില്ല. ഉക്ക് ഉപയോഗിച്ച് പിടിക്കുന്നവരും അവിടെ ഉണ്ടായിരുന്നു. അവർക്കും അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ വായിൽ കണ്ടില്ലേ, നമ്മുടെ കുരുക്കാണ്. കുരുക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഗഡ്സ് പൊട്ടിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.